ഹായ് ഓൾ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ള ബോണ്ടൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഉള്ളി, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് തൊലി കളഞ്ഞും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ടിട്ടോ. അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ ചോപ്പറിലിട്ട് അരിഞ്ഞ് വെച്ചതാട്ടോ ഞാൻ. പിന്നെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം വലിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകം, അത് ഒരിത്തിരി ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂണോളം ഇട്ടിട്ട് ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ബീട്രൂട്ടും കൂടെ ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിക്കനൊക്കെ വേണമെങ്കിൽ അതും പിന്നെ ഒന്നായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാല വേണം, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ വേണം. ഇത്രയും പൊടികളാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ളത്. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ സിമ്പിളായിട്ട് പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ക്യാരറ്റ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഉള്ളിയും പച്ചമുളകും മാത്രമായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് വേവിച്ച് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 വിസിൽ മതിയേ ഉരുളക്കിഴങ്ങ് വേവാൻ. പിന്നെ എയർ പോയതിന് ശേഷം ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഉപ്പിട്ടിട്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ബോണ്ട. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടിയത് അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടിയിട്ട് ഉള്ളിയുടെ ഒക്കെ അളവ് കൂട്ടിയിട്ട് എടുത്താൽ മതിയേ. ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് റെഡി ആയിട്ട് അവിടെ മാറ്റി വെക്കുക. അതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഒരു മിക്സ്, ഒരു മാവ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മൈദ, കുറച്ച് അരിപ്പൊടി. ഇത് മൂന്നും കൂടെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. അധികം ലൂസും വേണ്ട, എന്നാൽ വലിയ ടൈറ്റും വേണ്ട. നമ്മുടെ ദോശമാവിനെയും കാട്ടിലും കുറച്ചും കൂടെ ഒരു കട്ടിയിൽ ആക്കിയെടുക്കുക കേട്ടോ. നമ്മൾ മറ്റേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ബോൾസ് ആക്കിയിട്ട് ഇതിൽ മുക്കിയിട്ട് എടുക്കുമ്പോൾ ഈ കോട്ടിങ് അതിൻ്റെ മുകളിൽ പിടിക്കണം. ആ രീതിയിലാക്കിയെടുക്കുക. അപ്പോൾ അതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഞാനിതാ ഇത്രയും വലിപ്പത്തിലാട്ടോ ആക്കിയെടുക്കുന്നത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളും ആണല്ലോ. അപ്പോൾ അതാ ഉരുളാക്കിയെടുത്തതിന് ശേഷം ഇതിലൊന്ന് മുക്കി നല്ലപോലെ കോട്ട് ചെയ്തിട്ട് നേരെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 2, 3 ഒക്കെ ഇട്ടിട്ട് നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തെടുക്കാവേ. അപ്പോൾ അതാ ആയത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കൊരു 10-15 എണ്ണത്തിന് ഉണ്ടായിനി കേട്ടോ. ഞാൻ പിന്നെ മീഡിയം വലിപ്പത്തിലുള്ളതാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. ഇപ്പോൾ ലാസ്റ്റൊക്കെ പൊന്നൂസാട്ടോ പൊരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഓളങ്ങ് ചെയ്തോളൂ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.